ശ്രുതിസ് കിച്ചൻ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 6 മാസം വരെയുള്ള കുട്ടികൾക്കുള്ള കഫക്കെട്ടിനുള്ള ഹോം റെമഡീസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട് രമ്യ ചോദിച്ചിരുന്നു, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മോനെ പറ്റിയ എന്തെങ്കിലും ഹോം റെമഡി, കഫക്കെട്ടിന് പറ്റിയ ഹോം റെമഡീസ് ഉണ്ട്. അതുപോലെ യൂട്യൂബേഴ്സിൽ തന്നെയുള്ള സ്വാതി ചോദിച്ചിരുന്നു, സ്വാതിക്ക് ഇടയ്ക്ക് ഉണ്ടാവും. അപ്പോൾ മുതിർന്നവർക്ക് പറ്റിയ ഒരു ഹോം റെമഡി ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. പൈനാപ്പിൾ ജ്യൂസ് കുടിച്ച് എങ്ങനെ കഫക്കെട്ട് മാറ്റാം എന്നുള്ളത്. പൈനാപ്പിൾ ജ്യൂസ് വെച്ചിട്ടുള്ള 3 ഹോം റെമഡീസ്, 3 കഫ് സിറപ്പ് നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. 5 ഇരട്ടി ഫലം ഉണ്ട് എന്നാണ് പറയുന്നത് നമ്മൾ നോർമൽ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കഫ് സിറപ്പിനേക്കാളും. ലാസ്റ്റത്തെയാണ് ട്രഡീഷണൽ ആയിട്ടുള്ള കഫ് സിറപ്പ് എന്ന് പറയുന്നത്. 3 ടൈപ്പ് കാണിക്കുന്നുണ്ട്, അതിൽ ഏതാണെന്ന് വെച്ചാൽ നമ്മൾ കഴിക്കാം. ഓക്കെ, അപ്പോൾ ഈ പൈനാപ്പിൾ അലർജി ഉള്ളവർ ഇത് ട്രൈ ചെയ്യാൻ നിൽക്കണ്ട. പിന്നെ ഹോം റെമഡീസ് ചെയ്യുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മളത് ട്രൈ ചെയ്യാൻ നോക്കുക. അസുഖം വന്ന് കുറേ വഷളായി കഴിഞ്ഞിട്ട് ഇത് ട്രൈ ചെയ്തിട്ട് ചിലപ്പോൾ ഏൽക്കണമെന്നില്ല. ഇത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ട്രൈ ചെയ്ത് 2 ദിവസം കഴിഞ്ഞിട്ടും തീരെ മാറ്റമില്ല എന്നുണ്ടെങ്കിൽ ഡോക്ടറെ കാണാം. ഓക്കെ, ഇത് പക്ഷേ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഹോം റെമഡിയാണ്. പൈനാപ്പിൾ ജ്യൂസ് ആയതുകൊണ്ട് കുട്ടികൾക്കും കഴിക്കാനായിട്ട് നല്ല ഫ്ലേവർ ആണല്ലോ, അപ്പോൾ കുട്ടികൾക്കും ഇഷ്ടവും. പല ഹോം റെമഡീസ് ഉണ്ട്. ഞാനിവിടെയൊക്കെ ഡോക്ടറെ കാണില്ല എന്ന് പറയാം മക്കൾക്ക്. അപ്പോൾ അമ്മമാർക്ക് അറിയാം കുട്ടികൾക്ക് എന്തിനാണ് അലർജി. ചിലപ്പോൾ അലർജി മൂലമുള്ളതുണ്ടാവും. ഇവിടെ ചോക്ലേറ്റ് ഒരു ഇത്തിരി അകത്ത് തന്നാൽ മതി, അപ്പോഴേക്കും കഫക്കെട്ട് വരുന്നതാണ്. അപ്പോൾ നമ്മൾ ചില സന്ദർഭങ്ങളിൽ കഴിക്കാണ്ട് പറ്റില്ല, ബർത്ത്ഡേസ് ഒക്കെ വരുമ്പോൾ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അപ്പം തന്നെ ആ ചോക്ലേറ്റ് കഴിച്ച് പിന്നാലെ തന്നെ നമ്മൾ അതിനുള്ള കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ തുടക്കത്തിലേ തന്നെ അത് മാറ്റാനായിട്ട് സാധിക്കും. വഷളായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിൽ നിൽക്കണമെന്നില്ല, ഹോം റെമഡീസിൽ നിൽക്കണമെന്നില്ല. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ചെയ്യാൻ നോക്കുക. പല ഹോം റെമഡീസ് ഉണ്ട്, ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പൈനാപ്പിൾ ജ്യൂസ് വെച്ചിട്ടുള്ള 3 ടൈപ്പ് കഫ് സിറപ്സ് ആണ്. പൈനാപ്പിൾ അലർജി ഇല്ലാത്തവർ ട്രൈ ചെയ്ത് നോക്കുക, അലർജി ഉള്ളവർ ഒഴിവാക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാം എങ്ങനെയാണ് ഈ പൈനാപ്പിൾ കഫ് സിറപ്സ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ നമ്മുടെ 3 പൈനാപ്പിൾ കഫ് സിറപ്പുകൾ തയ്യാറാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അതിനായിട്ട് ഇതുപോലെ നന്നായിട്ട് പഴുത്ത ഫുള്ള് മഞ്ഞ കളറോട് കൂടിയിട്ടുള്ള നന്നായി പഴുത്ത പൈനാപ്പിൾ ഒരെണ്ണം എടുക്കുക. ഇപ്പോൾ ആ തൊലിയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇതുപോലെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ പൈനാപ്പിൾ കഴിക്കുമ്പോൾ സെൻറ്റർ പോർഷൻ ഒഴിവാക്കുകയാണ് ചെയ്യുക, നമ്മുടെ നാവ് ചൊറിച്ചിൽ വരും. പക്ഷേ ഈ പൈനാപ്പിൾ സിറപ്പ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഈ സെൻറ്റർ പോർഷൻ ആവശ്യമായിട്ടുണ്ട്. പൈനാപ്പിളിലുള്ള ബ്രോംലൈൻ എന്നുള്ള എൻസൈം ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത് അതിൻ്റെ സെൻറ്റർ പോർഷനിലാണ്. അതുകൊണ്ടാണ് നമുക്ക് ആ സെൻറ്റർ പോർഷൻ കഴിക്കുമ്പോൾ നാവ് ചൊറിച്ചിലായിട്ട്, നാവിനെ ആ എൻസൈം സോഫ്റ്റ് ആക്കുന്നതാണ്. പക്ഷേ നമ്മുടെ കഫക്കെട്ടിന് നന്നായിട്ട് ഭേദമാകുന്നതിന് വേണ്ടിയിട്ട് ഈ എൻസൈം കൂടുതലായിട്ടുള്ള ഈ സെൻറ്റർ പോർഷനും കൂടി നമുക്ക് കഫ് സിറപ്പ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കേണ്ടതുണ്ട്. പൈനാപ്പിൾ കട്ട് ചെയ്ത് നമ്മൾ മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ജ്യൂസ് ആക്കി എടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. തിളപ്പിച്ചാറിയ ചെറു ചൂടോട് കൂടിയിട്ടുള്ള വെള്ളമാണ് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ആ പൈനാപ്പിളിൻ്റെ പകുതി ഭാഗം മാത്രമാണ് ജ്യൂസ് അടിക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ഒരു 1/4 കപ്പോളം ചെറു ചൂടുവെള്ളം ആഡ് ചെയ്ത് ഇതുപോലെ നന്നായിട്ട് മിക്സിയിൽ അരച്ച് ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് പൈനാപ്പിൾ ജ്യൂസ് ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാം, അരിച്ചെടുക്കാം. അരിക്കാതെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന വെച്ചാൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇനി നമുക്ക് ആദ്യത്തെ കഫ് സിറപ്പ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യത്തെ കഫ് സിറപ്പ് തയ്യാറാക്കാനായിട്ട് നമുക്ക് 1/2 കപ്പ് പൈനാപ്പിൾ ജ്യൂസാണ് ആവശ്യമായിട്ടുള്ളത്. 1/2 കപ്പ് പൈനാപ്പിൾ ജ്യൂസിലേക്ക് 1 ടേബിൾ സ്പൂൺ തേൻ ആഡ് ചെയ്ത് കൊടുക്കാം. പൈനാപ്പിൾ ജ്യൂസും തേനും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പൈനാപ്പിളും തേനും ചേർന്നിട്ടുള്ള ഈസി ടേസ്റ്റി കഫ് സിറപ്പ് ഇതാ റെഡി ആയി കഴിഞ്ഞു. പൈനാപ്പിളായാലും തേനായാലും കഫക്കെട്ടിനെ പെട്ടെന്ന് ഭേദമാക്കുന്നതാണ്. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ടേസ്റ്റിലുള്ള കഫ് സിറപ്പായിരിക്കും ഇത്. പക്ഷേ 1 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നമ്മൾ തേൻ ഒഴിവാക്കിയിട്ട് വേണം കൊടുക്കാനായിട്ട്. തേൻ 1 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതല്ല. രണ്ടാമത്തെ ടൈപ്പ് കഫ് സിറപ്പ് തയ്യാറാക്കാനായിട്ട് നമുക്ക് 1 കപ്പ് പൈനാപ്പിൾ ജ്യൂസാണ് ആവശ്യമായിട്ടുള്ളത്. 1 കപ്പ് പൈനാപ്പിൾ ജ്യൂസിലേക്ക് 1/2 ടേബിൾ സ്പൂൺ തേൻ ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്തായിട്ട് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ഉപ്പാണ്. 1 നുള്ളു ഉപ്പ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്തായിട്ട് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. ഫ്രഷ് ആയിട്ട് പൊടിച്ചെടുത്ത കുരുമുളക് പൊടിയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. 1 നുള്ളു കുരുമുളക് പൊടിയും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ തേനും ഉപ്പും കുരുമുളകും എല്ലാം പൈനാപ്പിൾ ജ്യൂസിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ
നമ്മുടെ രണ്ടാമത്തെ പൈനാപ്പിൾ കഫ് സിറപ്പ് ഇതാ റെഡി ആയി കഴിഞ്ഞു. 1 കപ്പാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. 4/1 ഭാഗം ഭക്ഷണത്തിന് ശേഷം 4 നേരമായിട്ട് ഒരു ദിവസം കഴിക്കാം. ഓക്കെ, അപ്പോൾ 2 കഫ് സിറപ്പ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അടുത്തതായിട്ട് വളരെ ഫേമസ് ആയിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു പൈനാപ്പിൾ ജ്യൂസ് കഫ് സിറപ്പാണെന്ന് പറയാം. പൈനാപ്പിൾ ജ്യൂസ്, തേൻ, ഇഞ്ചി നീര്, മുളക് പൊടി, ഉപ്പ് ഇതൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു കഫ് സിറപ്പാണ്. ഈ കഫ് സിറപ്പ് തയ്യാറാക്കാനായിട്ടും 1 കപ്പ് പൈനാപ്പിൾ ജ്യൂസാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. 1 കപ്പ് പൈനാപ്പിൾ ജ്യൂസിലേക്ക് 1 ടേബിൾ സ്പൂൺ തേൻ ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ഇഞ്ചി നീരാണ്. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി നീര് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് 1 നുള്ള് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് 1/4 ടീസ്പൂണോളം ചുവന്ന മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. കയൻ പെപ്പർ പൗഡറാണ് കറക്റ്റായിട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. കയൻ പെപ്പർ പൗഡർ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ റെഡ് ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം 4/1 വീതം 4 നേരമായിട്ട് ഒരു ദിവസം കഴിക്കാം. ഒരു ദിവസം കഴിക്കാനുള്ള കഫ് സിറപ്പാണ് നമ്മളിപ്പോൾ റെഡിയാക്കിയിട്ടുള്ളത്. ഇതാണ് ട്രഡീഷണൽ പൈനാപ്പിൾ കഫ് സിറപ്പ് എന്ന് പറയുന്നത്. ഇതിന് പുറത്തുനിന്ന് നമ്മൾ വാങ്ങിക്കുന്ന കഫ് സിറപ്പിനേക്കാളും 5 ഇരട്ടി പവർ ഉണ്ടെന്നാണ് പറയുന്നത് ഈ കഫ് സിറപ്പിന്. കയൻ പെപ്പർ പൗഡറാണ് ഇതിൽ ശരിക്കും യൂസ് ചെയ്യേണ്ടത്. ചുവന്ന മുളക് പൊടിയിൽ നിന്ന് തന്നെയാണെങ്കിലും റെഡ് ചില്ലി പൗഡറിനേക്കാളും കുറച്ച് വ്യത്യാസമുണ്ട് കയൻ പെപ്പർ പൗഡറിന്. അപ്പോൾ ആ കയൻ പെപ്പർ പൗഡർ ഉള്ളവർ അത് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ റെഡ് ചില്ലി പൗഡറോ അല്ലെങ്കിൽ കുരുമുളക് പൊടിയോ ആഡ് ചെയ്തിട്ടും ഇത് തയ്യാറാക്കാവുന്നതാണ്. മുതിർന്നവർക്കുള്ള ഡോസിൻ്റെ കാര്യമാണ് പറഞ്ഞത്. കുട്ടികൾക്കാകുമ്പോൾ കുറച്ച് ഡോസ് കുറച്ച് കൊടുക്കുക. 8 മാസം മുതൽ പ്രായമുള്ള കുട്ടികൾക്ക് ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. പക്ഷേ 1 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് തേൻ ഒഴിവാക്കിയിട്ട് കൊടുക്കണം. തേൻ 1 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് പാടില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഏതെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട മെത്തേഡിൽ കഫക്കെട്ടുണ്ടാകുമ്പോൾ പൈനാപ്പിൾ ജ്യൂസ് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.